റോവൻ ആറ്റ്കിൻസൺ എന്ന് പറഞ്ഞാൽ പലർക്കും അറിയുന്നുണ്ടാവില്ല. കാരണം മിസ്റ്റർ ബീൻ എന്ന അദ്ദേഹത്തിന്റെ ക്യാരക്ടറായിരിക്കും നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ. നമ്മളെല്ലാവരെയും ഇത്രയധികം ചിരിപ്പിച്ച അദ്ദേഹത്തിന്റെ ജീവിതം അത്ര രസകരമായിരുന്നില്ല. 1955 UKയിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. അദ്ദേഹത്തിന്റെ അച്ഛൻ ഒരു കർഷകനായിരുന്നു. വളരെ ചെറുപ്രായത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ രൂപത്തിന്റെ പേരിലും അദ്ദേഹത്തിന്റെ വിക്കിന്റെ പേരിലും എല്ലാം ഒരുപാട് നാണക്കേടുകൾ അദ്ദേഹത്തിന് സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കൂടെ പഠിക്കുന്ന കുട്ടികൾ അദ്ദേഹത്തെ ഏലിയൻ, ബഫൂൺ എന്ന പേരുകളിലൊക്കെയായിരുന്നു വിളിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വളരെ ചെറിയ ഒരു കൂട്ടുകെട്ടായിരുന്നു ഉണ്ടായിരുന്നത്. സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം നാടകത്തിന് ഹാസ്യ വേഷങ്ങൾ ചെയ്തിരുന്നു. കാരണം ഒരു നായകനാവാനുള്ള രൂപവും ഒരു ശരീരവും അദ്ദേഹത്തിനില്ല എന്ന് അദ്ദേഹത്തിന് തന്നെ അറിയായിരുന്നു. എന്നിരുന്നാലും അദ്ദേഹം നന്നായി പഠിച്ചിരുന്നു. ശാസ്ത്ര വിഷയങ്ങൾക്കെല്ലാം നല്ല മാർക്കുണ്ടായിരുന്നു. എങ്കിലും അദ്ദേഹത്തിന്റെ അധ്യാപകർ എപ്പോഴും അദ്ദേഹത്തിന് ഒരു പുച്ഛത്തോടെയാണ് നോക്കിയിരുന്നത്. നീയൊന്നും എവിടെ എത്താൻ പോകുന്നില്ല എന്നൊരു രീതിയിലായിരുന്നു അദ്ദേഹത്തിനെ എപ്പോഴും സമീപിച്ചിരുന്നത്. ഇവരെയെല്ലാം ഞെട്ടിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിന് മാസ്റ്റേഴ്സ് ചെയ്യാൻ പോയത്. അങ്ങനെ ഓക്സ്ഫോർഡിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിലാണ് അദ്ദേഹത്തിന് അഭിനയത്തോട് അതീവ പ്രണയം ഉണ്ടാകുന്നത്. അങ്ങനെ അഭിനയത്തോടുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹം കൊണ്ട് അദ്ദേഹം ഒരുപാട് സ്ഥലങ്ങളിൽ അവസരങ്ങൾ തേടിപ്പോയി. കോളേജിലെ ആക്ടിംഗ് ഗ്രൂപ്പിലേക്കും പുറമേയുള്ള ടെലിവിഷൻ ഷോകളുടെ ഓഡിഷനിലേക്കും അദ്ദേഹം ഒരുപാട് ശ്രമിച്ചു. എന്നാൽ തന്റെ ഈ രൂപത്തിന്റെ പേരിലും വിക്കിന്റെ പേരിലും എല്ലാം എല്ലായിടത്തു നിന്നും അദ്ദേഹത്തിനെ പുറന്തള്ളി. ഇങ്ങനെ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ തേടി ഒരു അവസരം വന്നു. 48 മണിക്കൂറിന്റെ ഉള്ളിൽ ഒരു ക്യാരക്ടർ ചെയ്യാനുള്ള അവസരം. അദ്ദേഹം അത് അതിമനോഹരമായി ചെയ്തു എന്ന് മാത്രമല്ല, ആളുകളെല്ലാം അത് കണ്ടു ഞെട്ടി. അതുവരെ ഒരു ഇൻട്രോവേർട്ടായിരുന്നയാൾ അല്ലെങ്കിൽ ഒരു അന്തർമുഖനായിരുന്നയാൾ ഇത്രയും പ്രതിഭാശാലിയാണോ എന്ന് അവരാലോചിച്ചു. അങ്ങനെ ലോകപ്രസിദ്ധമായ മിസ്റ്റർ ബീൻ എന്ന ക്യാരക്ടറെ അദ്ദേഹം തന്റെ ഉള്ളിൽ പതിയെ വളർത്തി. തന്റെ മുറിയുടെ കണ്ണാടിക്ക് മുൻപിൽ പല പല ഭാവങ്ങൾ ചെയ്തുകൊണ്ട് അദ്ദേഹം ആ ക്യാരക്ടറിനെ രാവിയെടുത്തു. അങ്ങനെ തന്റെ പരിമിതികളെ വെച്ചുകൊണ്ട് അദ്ദേഹം സൃഷ്ടിച്ച ആ ഒരു ക്യാരക്ടർ ഏകദേശം $130 മില്യൺ നേടി എന്നാണ് കണക്ക്. അന്ന് അദ്ദേഹത്തെ പുച്ഛിച്ച് തള്ളിയവരെല്ലാം ഇന്ന് അദ്ദേഹത്തിന്റെ ആരാധകരാണ്. തോൽവി അറിയാതെ ആർക്കും വിജയിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു തന്ന റോവൻ ആറ്റ്കിൻസന്റെ കഥ നമുക്ക് എല്ലാവർക്കും ഒരു പ്രചോദനമാണ്. ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം നിങ്ങളുടെ കഥ എന്താവണമെന്ന്. ദിസ് ഇസ് ടോക്കിംഗ് സം വിത്ത് ദ മോട്ടിവേഷൻ. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്.